നോക്കി നോക്കി അഞ്ച് ഉള്ളിൽ തന്നെ അടുപ്പി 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 ലേശം സീട്ടക്കായ സീട്ടക്കായ അയ്യോ ഇനി ഞാൻ പണി കിട്ടും. അപ്പൊ ഇനി ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വരുവേ. നഫീസത്ത് ബോട്ട് തോണി ഇനി ഇടവേളയ്ക്ക് ശേഷം. ഓക്കെ, താങ്ക് യു ഡിയർ, താങ്ക് യു. ഇന്നത്തെ ഭക്ഷണം നൽകിയതിൽ താങ്ക്സ്. ഞാനത് ഉമ്മ കൂടെ തന്നെ വരും. മുന്നേ പുറത്തൊക്കെ വരുമ്പോ ഓക്കെ. മഞ്ഞാൻ പറ്റി കിട്ടുന്നെങ്കിൽ ഞങ്ങൾ കൊണ്ടുവരും. ഓക്കെ, താങ്ക് യു.